السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുന്ന സമയത്ത് പ്രവാചകന്റെ കയ്യിലുണ്ടായിരുന്നത് കേവലം 6 ദീനാർ മാത്രമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുന്നതിന് മുമ്പ് ആ 6 ദീനാർ കൊടുത്തു വിട്ടാൻ വേണ്ടി ആയിഷയോട് പറയുന്നത്. പ്രവാചകൻ കുറച്ച് കഴിഞ്ഞിട്ട് ആയിഷ വിളിച്ച് ചോദിക്കണം, നീ അത് കൊടുത്തോ? ആയിഷ ബീവി പറഞ്ഞു, പ്രവാചകനെ അങ്ങയെ പരിചരിക്കുന്ന സമയത്ത് ഞാൻ അത് മറന്നുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് പറയാണ്, ഫമാ വന്നു നബിയില്ലാഹി ഇദാ ലഖിയല്ലാഹ ഹാദാ വഹുവ ഇൻദഹു. ഞാൻ ഈ 6 ദീനാറും കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിനെ കാണുന്നതെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് ചോദിക്കാം. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, നബിയുള്ള അള്ളാഹുവിൻ്റെ നബിയാണ്. ആ പ്രവാചകൻ ഇത് കരുതിയിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തിലും വൻപാപങ്ങൾ ചെയ്യുന്ന ആളുകളോട് ഹക്കടപാടുകളുള്ള മനുഷ്യരെ നിങ്ങൾ എന്താണ് കരുതുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഫമാ വന്നുക്കും ബിറബ്ബിൽ ആലമീൻ. വിശുദ്ധ ഖുർആൻ ചോദിക്കാം, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ കുറിച്ച് കരുതിയത്? നമ്മൾ ചെയ്യുന്നതൊക്കെ അങ്ങ് ചെയ്ത് അവസാനം അള്ളാഹു അതൊക്കെ അങ്ങ് കണ്ണടച്ചു തരും എന്ന് നിങ്ങൾ കരുതുകയാണോ? വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് ചോദിക്കുന്നുണ്ട്, ലാലിക്കും വന്നുക്കുമുല്ലതീ വനൻതും. അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അർദാക്കും ആ തോന്നലാണ് നിങ്ങളെ തെറ്റിച്ചത്. ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ. അങ്ങനെ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടവരായി പോകും എന്ന് വിശുദ്ധ ഖുർആൻ പറയാം. അതുകൊണ്ടാണ് സ്വാലിഹ്യങ്ങളെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ എന്നോ ചെയ്ത് മറന്നുപോയ തെറ്റുകൾ ഓർക്കുമ്പോൾ അവർ കരയുന്നു. ഇന്നലെ ചെയ്ത് നമ്മൾ ശീലിച്ച തെറ്റുപോലും ഓർക്കുമ്പോൾ നമുക്ക് കരച്ചിൽ വരാത്തത് ദാലിക വന്നുക്കും, നിങ്ങളുടെ കരുതൽ മാത്രമാണ് എന്ന് ഖുർആൻ പറയാം. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറുതെങ്കിലുമായ തിന്മകൾ പോലും ഒഴിവാക്കി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.